പരിചയപ്പെടുത്തി ശുശ്രൂഷയ്ക്ക് ക്ഷണിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. കർത്താവിൻ്റെ ദാസൻ വി പി സാബു എന്ന് പറയുന്ന ദൈവദാസനാണ് ഇന്ന് രാത്രി നമ്മളോടൊപ്പമായിരിക്കുന്നത്. കറുകച്ചാൽ ഐ പി സി സഭയുടെ ശുശ്രൂഷകനാണ് അദ്ദേഹം. ബാക്കി വിഷയങ്ങളൊക്കെ അദ്ദേഹം തന്നെ തന്നെ പരിചയപ്പെടുത്തും. അനുഗ്രഹമായ ശുശ്രൂഷയായിരിക്കേണ്ടതിന് വേണ്ടി നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. കർത്താവ് തന്നെ സഹായിക്കട്ടെ, നമ്മളെ അനുഗ്രഹിക്കും. പ്രീശലോ കരങ്ങൾ ഉയർത്തി ഒരു സ്തോത്രം ചെയ്താൽ ഈ മഹനീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കർത്താവിൻ്റെ അഭിഷിക്ത ദാസന്മാർ സാം ടി ജോർജ്, കൂടെ ശുശ്രൂഷിക്കുന്ന കർത്താവിൻ്റെ ദാസൻ അജേസ് കുര്യാക്കോസ്, മരുഭൂമിയിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ദൈവമക്കൾ എല്ലാവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനത്തെയും സ്നേഹത്തെയും അറിയിക്കുന്നു. എൻ്റെ പേര് സാബു എന്നാണ്. ആ പേര് പറയാൻ കാരണം എന്നെ സാബു എന്നാണ് കേരളം മുഴുവൻ അറിയുന്നത്. പക്ഷേ എൻ്റെ ഒഫീഷ്യൽ നെയിം ബാബു എന്നാണ്. അത് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുകാർക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് ആ പേരിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സ്തോത്രം. പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങൾ എനിക്കുണ്ട്. മൂത്ത പൈതൽ, ഹോട്ടൽ മാനേജ്മെൻ്റ് 4 വർഷം പഠിച്ചിട്ട് നിൽക്കുന്നു. ഇളയ മോനെ MMB പഠിക്കുന്നു, മോട്ടോർ മെക്കാനിക്കൽ വെഹിക്കിൾ, പള്ളിക്കത്തോട് ഗവൺമെൻറ് ITL കോളേജിൽ, കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സഭ. ചമ്പക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി കർത്താവിൻ്റെ വേലയിലായിട്ട് IPC യോടുള്ള ബന്ധത്തിൽ ഞാൻ ശുശ്രൂഷിക്കുന്നു. അപ്പോൾ തന്നെ കേരളത്തിൻ്റെ 14 ജില്ലകളിലും പട്ടണങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും വീഥികൾ തോറും പരസ്യയോഗം നടത്തുന്ന ഒരു ടീം എനിക്ക് ഉണ്ട്. സ്തോത്രം. ഇങ്ങനെ പട്ടണങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറുമൊക്കെ സുവിശേഷം അറിയിക്കണമെന്ന ഉണ്ടായ ഒരു പ്രചോദനം എൻ്റെ സാക്ഷ്യമാണ്. ഞാൻ ജനിച്ചു വളർന്ന ദേശത്ത് തന്നെ കർത്താവിൻ്റെ വേല ചെയ്യാനും ഇടയായത് എൻ്റെ സാക്ഷ്യമാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ഒരു കുടുംബത്തിൽ നിന്നാണ് എൻ്റെ കർത്താവിനെ ഞാൻ അറിയുവാൻ ഇടയായത്. എൻ്റെ വീട് തന്നെ ഷാപ്പായിരുന്നു. അപ്പം കള്ളു കൊണ്ടുവരും, ഞങ്ങൾ വാറ്റി നാട്ടുകാരെ മുഴുവൻ എന്ത് ചെയ്യുന്നു, കുട്ടിപ്പിക്കുന്നു. അതിൻ്റെ കാരണമുണ്ട്. 30 വർഷം എൻ്റെ പിതാവ് ഷാപ്പിലെ ചെത്തുതൊഴിലാളിയായിരുന്നു. പ്രീശലോ, എൻ്റെ അപ്പനോട് കൂടെ ഞാനും ചെത്താൻ പോവാൻ. എന്നെ കൊണ്ടുവന്ന എന്തിനായി വെച്ചാൽ ഈ പനയുടെ മുകളിലൊക്കെ ഒത്തിരി കുടം തൂക്കിയിട്ടിരിക്കും, കള്ളുകുടം. അത് ഒരു ജാറിനകത്ത് നിറച്ച് താഴേക്ക് ഇറക്കി തരും, അടുത്ത ജാറ് കെട്ടിക്കൊടുക്കണമെന്ന് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ തന്നെ എനിക്ക് തൊഴിലും അറിയാം. പക്ഷെ അപ്പനറിയാതെ ഞാൻ താഴെ ഇരുന്നങ്ങ് അടിക്കും, എൻ്റെ അപ്പം മുകളിലിരുന്നടിക്കും. പ്രീശലോ, അവിടുന്ന് കള്ളി ഞങ്ങൾ ഷാപ്പിൽ കൊണ്ടുപോകും. അത് അളന്നു കൊടുത്തിട്ട് തൊട്ടടുത്തൊരു പട്ടക്കടയുണ്ട്, പട്ടക്കടയിലോട്ട് പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പനെന്നോട് പറയും, നീ പട്ട കുടിക്കരുത്, പട്ട കുടിച്ചാൽ ചങ്ക് പാടും. അപ്പം നാട്ടുകാരുടെ മുഴുവൻ ചങ്ക് എൻ്റെ അപ്പം പാട്ടുവാ, ആരെയും കൊടുത്ത്. എന്നാൽ എൻ്റെ സ്വന്തം മോൻ്റെ ചങ്ക് പാടാൻ എന്ത് ചെയ്തില്ല, അനുവദിക്കത്തില്ല. എന്നിട്ട് എനിക്ക് അവിടുന്ന് മോട്ട തരും. അപ്പം അപ്പം പട്ടയടിക്കും, ഞാൻ മോട്ടയടിക്കും. പ്രീശലോ, പട്ടയും മുട്ടയും അടിച്ച് വീട്ടിൽ വരും. എൻ്റെ അപ്പൻ്റെ ഒരു തേറും കൂടുണ്ട് അരയിൽ, അതിൻ്റെ അകത്തൊരു ഓലപ്പിച്ചാത്തിയുണ്ട്, അത് എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്നേച്ച് പറയും, അരയിൽ ഒരു 2 രൂപയുടെ കഞ്ചാവ് പൊതി എടുത്ത് തന്നിട്ട് അത് വീടിയുടെ ചുക്കയ്ക്കകത്ത് അരിഞ്ഞ് തീർത്ത് എൻ്റെ അപ്പന് കൊടുക്കണം. സ്തോത്രം. അങ്ങനെ മദ്യം കൊണ്ട് കൂപ്പുകുത്തിയ കുടുംബത്തിൻ്റെ അകത്ത് സമാധാനം നഷ്ടപ്പെട്ട ആ ജീവിതത്തിൻ്റെ അകത്തേക്ക് സമാധാനദായകൻ ഇറങ്ങി വന്നു. പ്രീശലോ, കറുകച്ചാൽ പട്ടണത്തിൽ തന്നെ അടിയും പിടിയായിട്ട് കേക്കായിട്ട് നടന്ന ഒരാളാണ് ഞാൻ. സ്തോത്രം. കൂടാതെ എനിക്കൊരു തൊഴിലുണ്ടായിരുന്നു. കേരളത്തിൻ്റെ 14 ജില്ലകളിലും കളരിയിട്ട് പഠിപ്പിക്കുകയായിരുന്നു എൻ്റെ തൊഴിൽ. BJP RSS ഒക്കെ ക്യാമ്പുകളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. 5 വിധ കായികാഭ്യാസങ്ങൾ എനിക്കറിയാം. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ കായികാഭ്യാസമായ ചൈനീസ് കുംഫു എന്ന് പറയുന്ന ആ കായികാഭ്യാസത്തിൽ 4 ബ്ലാക്ക് ബെൽറ്റ് ഉള്ള ഒരാളാണ് ഞാൻ. കരട്ടെ അറിയാം, തുളുനാടൻ അറിയാം, കടത്തനാടൻ അറിയാം, കുറുങ്കൈ അറിയാം. മനുഷ്യ ശരീരത്ത് എത്ര വർമ്മങ്ങളുണ്ടെന്നറിയാം.
എവിടെ തൊട്ടാൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും, എവിടെ തൊട്ടാൽ കൈകാലുകളുടെ ചലനം നഷ്ടപ്പെടും, വർമ്മത്ത് തൊട്ടാൽ ഒരാൾ എത്ര മണിക്കൂറുകൾക്കുള്ളിൽ മരിക്കുമെന്നൊക്കെ വളരെ വ്യക്തമായി എനിക്കറിയാം. മനുഷ്യ ശരീരത്ത് മറഞ്ഞിരുന്ന മർമ്മങ്ങളെ വെളിപ്പെടുത്തി കൊടുത്തു നടന്ന എനിക്ക് മറഞ്ഞിരുന്ന ഒരു മർമ്മമുണ്ടായിരുന്നു, നിത്യജീവന്റെ മർമ്മം. അത് വെളിപ്പെടുത്തി തന്ന എന്റെ ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യാം. സ്തോത്രത്തോടെ ഇരിക്കണേ. 4448 നാഡിനരമ്പുകളും 64 കുലമർമ്മങ്ങളും 16 തൊടുമർമ്മങ്ങളും 3 ചൂണ്ടുമർമ്മങ്ങളും 1 മിനിറ്റിൽ 70 പ്രാവശ്യം ഇടിക്കുന്ന ഹാർട്ടുമുള്ള മനുഷ്യൻ എത്ര കൈക്കരുത്തുള്ളവനാണെങ്കിലും എത്ര കുലമഹിമയുള്ളവനാണെങ്കിലും എത്ര കുടുംബശ്രേഷ്ഠതയുള്ളവനാന്ന് പറഞ്ഞാലും മേളിലോട്ട് വലിക്കുന്ന ശ്വാസം താഴേക്ക് വിടാൻ പറ്റിയില്ലെങ്കിൽ 6 മണ്ണിൻ്റെ അകത്തൊരു മനുഷ്യ ജീവിതം നീറിയൊടുങ്ങുന്നതിനോടുകൂടെ മനുഷ്യ ജീവിതം അസ്തമിച്ചു പോകുന്നുവെന്ന് ലോകമനുഷ്യൻ വിധിയെഴുതുമ്പോൾ ഭക്തൻ അറിയാ, ഞങ്ങളുടെ ജീവിതം മണ്ണുകൊണ്ട് തീരുന്നതല്ല, അത് വിണ്ണിലെത്തിക്കും ജീവിതമാണ്. സ്തോത്രം. കേരളത്തിന്റെ 14 ജില്ലകളിലും പട്ടണങ്ങൾ തോറും ഗ്രാമങ്ങൾ തോറും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയും യേശു ക്രിസ്തുവിന്റെ പവിത്ര സുവിശേഷത്തിന്റെ സന്ദേശവും മാനവകുലത്തിന് കൈമാറുവാനുണ്ടായ പ്രചോദനം ദൈവം എനിക്ക് തന്ന സാക്ഷ്യമാണ്. പരസ്യമൊക്കെ നടത്തുമ്പോ ജനം പറയും, കോവിഡ് ആയപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു, പിന്നെ ഇവന്മാരുടെ ഇറങ്ങിയിരിക്കുക. പണസമ്പാദ്യത്തിന് തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് എന്തിരിക്ക, ഇറങ്ങിയിരിക്കുക. പ്രീശലോ. സ്തോത്രം. ഞാൻ സമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ അരുമനാഥൻ ഒരിക്കലും ഇവിടെ എന്തെങ്കിലും കെട്ടിപ്പടുക്കുവാനോ ഇവിടെ എന്തെങ്കിലും വാരിക്കൂട്ടുവാനോ ആഹ്വാനം ചെയ്തവനല്ല ഞങ്ങളുടെ കർത്താവ്. ഞങ്ങളുടെ കർത്താവ് എന്തിനാ ഭൂമിയിലേക്ക് വന്നെന്നറിയാമോ? വിളിച്ചു പറയട്ടെ, വിണ്ണിലിരുന്നവൻ മണ്ണിലേക്ക് വന്നത് മണ്ണ് പിടിച്ചെടുക്കാനല്ല, പിന്നെയോ മണ്ണിൽ നിന്നെടുത്തവനെ വിണ്ണിലെത്തിക്കുവാനാ. പ്രീശലോ. വിണ്ണിലിരുന്നവൻ മണ്ണിലേക്ക് വന്ന് മനുഷ്യവർഗത്തിന്റെ പാപങ്ങളെ പേറി 3 കാൽകരം വിരിച്ചപ്പോൾ പാപിയായ മനുഷ്യന് കിട്ടിയത് നിത്യരക്ഷയാ. ആ രക്ഷയുടെ സന്ദേശമായി സുവിശേഷം. സൃഷ്ടിയുടെ മണിമകുടമാകുന്ന മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ ആ മനുഷ്യനെ ദൈവത്തെങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ മനുഷ്യന്റെ കരങ്ങളിൽ കൈമാറിയ രക്ഷാ സന്ദേശമാ സുവിശേഷ. ഇത് ഭീഷണിക്ക് മുമ്പിൽ അടിയറ വയ്ക്കുന്നതല്ല, കൊല്ലുവെന്ന് പറഞ്ഞാലും അഭിമാന പുരസരം വിളിച്ചു പറയും. മറ്റൊരുത്തലിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും വിശേഷം പറഞ്ഞാൽ ആർക്ക് സന്തോഷമുണ്ടായിരുന്നു. തിരുവല്ല പട്ടണത്തിൽ ജീവിച്ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആൾക്കാർ മനസമാധാനത്തിന് കടന്നുറങ്ങുന്നു. പ്രീശലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, സാറേ വിധിക്കാൻ കോടതിയുണ്ട്, എടുക്കാൻ നടപടികളുണ്ട്, ജനമൈത്രി പോലീസുണ്ട്, പിങ്ക് പോലീസുണ്ട്, സ്ത്രീകൾക്കെതിരെയുള്ള പീഡന പരമ്പരകൾക്ക് തടയിടുവാൻ വനിതാ കമ്മീഷൻ ഉണ്ട്, ജനമൈത്രി പോലീസ് ഉണ്ട്. പ്രൈസലോ. ഇതൊക്കെ ഉണ്ടിട്ടും ഉണ്ടായിട്ടും തെറ്റ് ചെയ്യുന്നതിന് തൽക്ഷണം പിടിച്ച് തുറങ്കലിലടക്കിയ നിയമങ്ങളും നിയമപാലകരും ഉണ്ടായിട്ടും സാറേ ഇവിടുത്തെ കള്ളക്കടത്തിനോ സ്വർണ്ണക്കടത്തിനോ കൊട്ടേഷൻ സംഘങ്ങളുടെ നീചമായ പ്രവർത്തനങ്ങൾക്കോ ഉണ്ടാ വിളയാട്ടത്തിനോ എന്തെങ്കിലും ശമനമുണ്ടോ? ഉണ്ടോ? എന്നാ സാറേ ഞാൻ പറയാം, 14 വർഷക്കാലം കേരളത്തിന്റെ 14 ജില്ലയിലും തല്ലാനും വെട്ടാനും കൂലിത്തല്ലിനുമായി പോയ എന്നെ ഈ വഴിയോരങ്ങളിൽ സുവിശേഷത്തിന്റെ സന്ദേശമാക്കി ഇങ്ങനെ നിർത്തിയത് സുവിശേഷം എന്റെ ജീവിതത്തിൽ വരുത്തിയ അടിസ്ഥാനപരമാകുന്ന മാറ്റമാ. അതുകൊണ്ട് അഭിമാന പുരസരം ഞങ്ങൾ വിളിച്ചു പറയും, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. പ്രൈശലോ. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, എന്തിനാ ഇതൊക്കെ വിളിച്ചു പറയുന്നറിയാമോ? മരണാധികാരിയെ മരണം കൊണ്ട് ജയിച്ച ഒരുവൻ ഉലകത്തിലുണ്ടെങ്കിൽ അതെന്റെ കർത്താവാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? പ്രൈശലോ. പ്രൈശലോ. മരണാധികാരിയെ മരണം കൊണ്ട് ജയിച്ച ഒരുവൻ ഉലകത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവാണ്. വിശ്വസിക്കുന്നവരൊരു സ്തോത്രം ചെയ്താണ്. പ്രൈശലോ. കാൽവറിയുടെ വിരിമാറിൽ 3 കാൽകരം വിരിച്ചു നടക്കുമ്പോൾ അവസാനത്തുള്ളി രക്തം വരെയും പാലസ്തീന്റെ പച്ചമണ്ണിൽ പതിച്ചപ്പോൾ ശത്രുവായ പിശാച് ഹാലല നിന്ന് ജയഭേര് മുഴക്കി കാണും, ഇനി ഒരിക്കലും ഇവൻ എഴുന്നേൽക്കില്ല. കാരണം എന്നാണെന്നറിയാമോ? ജീവനിരിക്കുന്ന എവിടാ? ജീവനിരിക്കുന്ന എവിടാ? രക്തത്തിൽ. സ്തോത്രം.
അപ്പൊ അവസാനത്തുള്ള രക്തം വരെയും ഭൂമിയിൽ പതിച്ചപ്പോൾ ജീവൻ ഇരിക്കുന്ന രക്തത്തിലാണ് ഇവൻ എഴുന്നേൽക്കുവോ? ഇല്ല. സ്തോത്രം. പിശാശി ജയപേര് മുഴക്കുമ്പോൾ മൂന്നാണിമേൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു കാണും, അല്ലയോ ദുഷ്ട പിശാശേ, ഞാൻ ഇവിടെ ചലനമില്ലാത്തവനായി കിടക്കുന്നുവെന്ന് നിനക്ക് തോന്നിയാലോ, ഞാൻ ഇവിടെ കിടന്നുകൊണ്ടോ നിന്റെ മേൽ ജയോത്സവം കൊണ്ടാടുകയാ. ഇന്ന് രാത്രി പ്രിയ ദൈവവിധലെ, മരണത്തിലും ജയോത്സവം കൊണ്ടാടാൻ കഴിയുന്ന ഒരുവനുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവ്. വിശ്വസിക്കുന്ന ദൈവവിധ, ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സമയത്തിനുള്ളിൽ ഞാൻ ഇരിക്കട്ടു, സാക്ഷ്യം പറഞ്ഞാൽ തന്നെ തീരത്തില്ല. സ്തോത്രം. രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വന്ന എന്റെ മൂന്നാമത്തെ മാസം രണ്ടാമത്തെ കുഞ്ഞു മരിച്ചു. മൂത്തുകുഞ്ഞിന് ഹിരണിയാടി ഓപ്പറേഷൻ, വൈഫിന് ഓപ്പറേഷൻ, ഞാൻ ഹോസ്പിറ്റലിൽ. പ്രൈസ് ദ ലോർഡ്. വലിയ കൃഷിക്കാരനായിരുന്നു, എല്ലാം ഒരുപോലെ നശിച്ചുപോയി. ഞാന് വാഴയ്ക്ക് വളവിട്ട് 25 വർഷങ്ങൾക്ക് മുമ്പ് വാഴയ്ക്ക് വലിയ വിഷമേറിയ കുരുടാൻ വളം വാഴയുടെ ചുവട്ടിലിട്ടു. ഒന്നേമുക്കാൽ വയസ്സുള്ള എന്റെ കുഞ്ഞ് കുരുടാനും വളം കൂടെ വാരി വിഴുങ്ങി. പ്രീശലോ. അവിടെ മുഴങ്ങാലും അടക്കിയിട്ട് നിലവിളിച്ച ഒരു കാര്യമുണ്ട്, മരണകരമാകുന്ന യാതൊന്ന് കുടിച്ചാലും ഹാനി വരികയില്ലെന്ന് നിന്റെ വചനത്തിലുണ്ടെങ്കിൽ ശക്തി വെളിപ്പെടുത്താൻ പറഞ്ഞ മുഴങ്ങാലിലിരുന്ന് ദൈവത്തോട് നിലവിളിച്ചു. ഒരു ബോധക്ഷയം പോലും എന്റെ കുഞ്ഞിന് വരുത്തിയില്ല എന്ന് അന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. ജീവിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ദൈവം എനിക്കൊരു കുഞ്ഞിനെ തന്നു. മൂന്നാമത്തെ മാസം ഒരു ശ്വാസം മുട്ടൽ പനി, കോട്ടയം കാരിദാസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് എക്കോ എടുക്കാൻ പറഞ്ഞു. എക്കോ എടുത്തപ്പോൾ പറഞ്ഞു, ഇതിന് ഹാർട്ടിന്റെ പ്രോബ്ലമായി, ഇത് രക്ഷപ്പെടുത്തില്ല. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. 200,000 രൂപ മുടക്കി അമൃതാനന്ദമയുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണം, എങ്കിലും രക്ഷപ്പെടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. 12 ദിവസം അവിടെ കിടന്നു. രാവിലെ വന്ന് ഡോക്ടർമാരിലൂടെ പറഞ്ഞു, ടെസ്റ്റുകളിലെല്ലാം വലിയ പ്രോബ്ലമാണ്, പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. അത് ഡോക്ടർമാർ സന്ധ്യയായപ്പോൾ വീണ്ടും വന്നു. എന്നെ അടുത്ത് വിളിച്ചിട്ട് അടുത്ത് ചേർത്ത് നിർത്തി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ടെസ്റ്റുകളിലെല്ലാം വലിയ പ്രോബ്ലം ഉണ്ടെങ്കിലും ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ടൊന്നും ഞങ്ങൾ കാണുന്നില്ല. പ്രൈസ് ദ ലോർഡ്. ആ കുഞ്ഞിന് ഇന്ന് 20 വയസ്സുണ്ട്, ഒരു ചികിത്സയുമില്ല, ഒരു ഡോക്ടറെയും കാണിക്കുന്നില്ല. പ്രൈസ് ദ ലോർഡ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയരെ, ആരും അവിടെ വന്ന് പ്രാർത്ഥിച്ചില്ല. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്ന് ദൈവമക്കൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെട്ടത് ഹോസ്പിറ്റലിൽ കിടന്ന എന്റെ കുഞ്ഞിന്റെ ശരീരത്തിന്മേലാ. അന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, പ്രാർത്ഥിച്ചത് ഒരിടത്ത്, പ്രവർത്തിച്ചത് മറ്റൊരിടത്ത്. അങ്ങനെയെങ്കിൽ ഒരു ദൂത് ഞാൻ പറയാ, ഇന്ന് രാത്രി നീ ഇവിടെ ഇരുന്ന് നീറുന്ന വിഷയം എത്ര വിദൂരതയിലാണെങ്കിലും നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇറങ്ങി പ്രവർത്തിപ്പാൻ കഴിവുള്ള ഒരരുമനാഥൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ എഴുന്നള്ളി വന്നിട്ടുണ്ടെന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറഞ്ഞ എത്ര പേരിന്ന് രാത്രി ദൈവത്തിന് സ്തോത്രം ചെയ്യും. വിശ്വസിക്കുന്ന ദൈവമക്ക് ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം. സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോ എന്റെ അമ്മയ്ക്ക് ആഹാരം ഇറങ്ങുന്നില്ല. സ്തോത്രം. ടെസ്റ്റുകളെല്ലാം നടത്തി. ടെസ്റ്റുകളെല്ലാം നടത്തിയപ്പോൾ അന്നനാളത്തിൽ ക്യാൻസറാണ്. അമ്മ 6 മാസം കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു. അമ്മ മരിച്ച് കറക്റ്റ് 5 വർഷം പൂർത്തിയായപ്പോൾ എൻ്റെ അപ്പനും ക്യാൻസർ വന്നു മരിച്ചു. സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ വൈഫിന് യൂട്രസിൽ പ്രോബ്ലം ഉണ്ടായിട്ട് അരക്കി താഴോട്ട് ഭാഗ്യമായിട്ട് ചലനമില്ലാതെ. ഞാൻ കർത്താവിനോട് ചോദിച്ച ഒരു കാര്യമുണ്ട്, കർത്താവി ജാതിയായി കിടന്ന് എന്നെ വിളിച്ച് വേർതിരിച്ചത് ഇത്ര വലിയ ശോധനയിലൂടെ കടത്തിവിടാനാണോ എന്ന് ചോദിച്ച് ദൈവത്തോട് നിലവിളിച്ചപ്പോൾ എൻ്റെ കാതുകളിൽ ശബ്ദം മുഴങ്ങി, ആലിലോ നിന്ദിക്കുന്നവരുടെ മുമ്പിൽ ഞാൻ ഇവളെ സൗഖ്യമാക്കാൻ പോവുകയാണ്. എൻ്റെ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്നു. പൂർണ്ണ വിടുതലോടെ എൻ്റെ പ്രിയപ്പെട്ടുള്ള ദൈവം എഴുന്നേൽപ്പിച്ചു. പ്രീശലോ. ഇന്ന് രോഗിയാണ്, പിത്തസഞ്ചിയിൽ കല്ലും നിറഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 5 വർഷമായി. യൂട്രസിൽ മുഴയുണ്ട്, തൈറോയ്ഡുണ്ട്, ഇയർ ബാലൻസിന്റെ പ്രശ്നമുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഒന്നിനും ഒരു കുറവില്ല. സ്തോത്രം. ഒന്നിനും ചികിത്സയില്ല. കുടിവീപ്പാൻ ദൈവശക്തനാണ്. അത്ര പേര് എന്തിനാ ഇതൊക്കെ പറഞ്ഞെന്നറിയാവും. സ്തോത്രം. ക്രിസ്തീയ ജീവിതം പട്ടുമത്തയുടെ അനുഭവമല്ല, നിന്നെ വാലല്ല തലയാക്കാമെന്ന് പറയുന്നതല്ല.
ഈശാനമുള്ളിൽ നിന്ന് കൊടുങ്കാറ്റ് ആത്മീയ പടകിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഹല്ലേലൂയ ഇന്ന് രാത്രി ഒരു കാര്യം ഓർത്തുകൊള്ളണം, എത്ര വലിയ പ്രതിസന്ധി എന്റെ നിന്റെ ജീവിതത്തിൽ അലതലിയാലും തകർന്നു പോകാതെ കരത്തിൽ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ച ദൈവം ഇതിലെ എന്റെ സാക്ഷ്യം. ഇത് പറയാൻ കാരണം, പ്രതിസന്ധിയുടെ നടുവിൽ ഞാൻ നീ തളർന്നു പോകരുത്, വിടിവിപ്പാൻ ദൈവം ശക്തനാ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഒരു സ്തോത്രം പറയുവോ? ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സാക്ഷ്യൊന്നും പറഞ്ഞ പെട്ടെന്ന് തീരുന്നല്ലോ, ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുക. ഈ 4 മാസങ്ങൾക്ക് മുമ്പ് എന്റെ ശരീരം മുഴുവൻ വേദനയാണ്. കിടക്കാൻ പറ്റുന്നില്ല, കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ടെസ്റ്റുകൾ നടത്തി MRI എടുക്കാൻ പറഞ്ഞു. MRI എടുത്തപ്പോ എന്റെ ഈ നട്ടെല്ലാം മുഴുവൻ തേഞ്ഞിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് സീറോയിൽ നിന്ന് ടാബ്ലറ്റ് എടുത്ത് എന്റെ വലത് കണ്ണിന്റെ കാഴ്ച പോയി. 4 മാസത്തിന് പറയുന്ന സംഭവം. ഇന്നിവിടെ നിൽക്കുന്ന ഞാന് അസ്ഥി തേഞ്ഞ എന്റെ ഈ അസ്ഥിക്ക് കുഴപ്പമില്ല, കാഴ്ച പോയ എന്റെ കണ്ണിനും കുഴപ്പമില്ല. വിടിവിപ്പാൻ ദൈവശക്തനാണ്. സ്തോത്രം. ഇന്ന് രാത്രി പ്രിയ ദൈവത്തിലെ ആത്മീയ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ജീവിതവിശുദ്ധിയോടെ വേർപാടോടെ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന തൻ്റെ ഭക്തൻ തീച്ചുവിളയിലൂടെ കടന്നുപോയെന്ന് വരാം, പക്ഷേ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവം ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. വിശ്വസിക്കുന്ന ദൈവവൈദ്യൻ ഇന്ന് രാത്രി ഒരു സ്തോത്രം ചെയ്താട്ടെ. നാളെ ഇവിടെ വരുന്ന കർത്തൃദാസൻ എന്നെ കുറിച്ച് നല്ലതായിട്ട് അറിയാം. അദ്ദേഹം ഉപസിക്കുമ്പോഴൊക്കെ ഞാൻ പോകുന്നതാണ്, എന്നെ വിളിക്കുന്നതാണ്. പ്രൈസലോ, സ്തോത്രം. അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് എന്നെ അറിയാം. സ്തോത്രം. 10-13 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പുള്ളി വീട്ടിൽ എന്നെ വിളിച്ച് എന്നോട് പോയി അദ്ദേഹത്തോട് ആലോചന പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. ശക്തനേറിയ ശക്തനായൊരു കർത്തൃദാസന. സ്തോത്രം. നമുക്കിവിടെ നാളെ വരാൻ പോകുന്നത്. സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ നടുവിൽ വെളിപ്പെടുവാനിടയാകും. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ. ഞാൻ എത്രയും പെട്ടെന്ന് ഒരു ചിന്ത പറഞ്ഞ് കൈമാറി ദൈവസന്നിധിയിൽ ഇരിപ്പാൻ ഹല്ലേലൂയ ആഗ്രഹിക്കുക. നിങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. കേരളത്തിൻ്റെ 14 ജില്ലകളിലും സ്തോത്രം ഹല്ലേലൂയ പരസ്യയോഗം നടത്തുന്ന ഒരു ടീം എനിക്കുണ്ട്. ഹല്ലേലൂയ സഭ ശുശ്രൂഷകളുണ്ട്. അപ്പോൾ തന്നെ കൂടുതലായി സുവിശേഷ പ്രവർത്തനങ്ങൾക്കാണ് ഞാൻ ഊന്നൽ കൊടുക്കുന്നത്. ഈ ദേശത്ത് ആരുമായിട്ട് എനിക്കൊരു പരിചയമില്ല, ആരുമായിട്ട് ബന്ധമില്ല. എൻ്റെ ഒരു സുഹൃത്ത് ആണ് എന്നെ ഇവിടെ കൊണ്ടുവരുവാനായിട്ട് ഇടയായത്. ദൈവമക്കൾ പ്രാർത്ഥിക്കണം. സ്തോത്രം. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. സ്തോത്രം. നമുക്കൊരു വാക്യം വായിച്ച് അല്പസമയം ദൈവവചനത്തിൽ നിന്ന് ചിന്തിപ്പാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം ഒന്ന് വായിച്ചു. സ്തോത്രം. മതി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരസ്യ ശുശ്രൂഷാവേളയിൽ തന്റെ ശിഷ്യന്മാരുമായി നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ, എന്നെ കുറിച്ചൊന്നും കൂടുതലായിട്ട് വിവരിക്കുന്നില്ല, നൈൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ ഒരു ശവമഞ്ചം പുറത്തേക്ക് വന്ന ഒരു വേദഭാഗമാണ് നമ്മൾ വായിക്കുവാനായിട്ടിടയായത്. കർത്താവിനോടുകൂടെ ഒത്തിരി പേരുണ്ട്. സ്തോത്രം. നൈൻ എന്ന പട്ടണം ഏകജാതനായ മകൻ വിധവയായ സ്ത്രീ. സ്തോത്രം. ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം എന്താന്ന് ചോദിച്ചാൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി കണ്ടിട്ട് വേണം തങ്ങളുടെ കണ്ണെന്ത് ചെയ്യാൻ അടയാ. നമ്മളെല്ലാം അധ്വാനിക്കുന്ന അതിനു വേണ്ടിയാ. എന്നാൽ നോക്കിക്കേ, ഇവളുടെ പ്രതീക്ഷകളെ മുഴുവൻ തകർത്തുകൊണ്ട് ശത്രു ജയമെടുത്തു. വിലാപയാത്ര പുറത്തേക്ക് വരുമ്പോൾ ഇവളെ കണ്ടിട്ട് കർത്താവ് എന്ത് ചെയ്തു? മനസ്സലിഞ്ഞു. ഇന്ന് രാത്രി ഞാൻ ഒരു ദൂത് പറയാം, യേശുവിന് മനസ്സലിഞ്ഞാൽ നിന്റെ വിടുതൽ ഉറപ്പാ. അത്ര പേര് വിശ്വസിക്കുന്നു. യേശുവിന് മനസ്സലിഞ്ഞാൽ നിന്റെ വിടുതൽ ഉറപ്പാ. യേശുവിന് മനസ്സലിയാൻ കാരണം എന്നാണെന്നറിയാമോ? അവളുടെ കണ്ണുനീര്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നൊരു വാക്യമുണ്ട്, കണ്ണുനീര് കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവം. അവളുടെ കണ്ണുനീരാ. സ്തോത്രം. യേശു അടുത്തു ചെന്ന് മഞ്ചം തൊട്ടു. ആ വീട്ടിൽ മരണം നടന്ന നിമിഷം മുതൽ സകലരും വന്ന് പറഞ്ഞു കാണും കരയണ്ടെന്ന്, അല്ലേ? സ്തോത്രം. യേശുവും വന്ന് പറഞ്ഞത് കരയണ്ടെന്ന് തന്നെയാണ്. സ്തോത്രം. പ്രീശലോ, മറ്റുള്ളവരെല്ലാം കരയണ്ടെന്ന് പറഞ്ഞതിന് എന്താ കാരണം? മരിച്ചുപോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കരഞ്ഞ് ആശ്വസിച്ചുകൊള്ളാൻ അവര് പറഞ്ഞത്.
എന്നാൽ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം വേറെയാ എന്ന് പറഞ്ഞാൽ, നീ നീറുന്ന വിഷയമുണ്ടല്ലോ, നീ കരയുന്ന വിഷയമുണ്ടല്ലോ, അതിനുമേൽ ഇനിയും കരയേണ്ടതായിട്ട് വരത്തില്ല, നീ നീറുന്ന വിഷയത്തെ ഞാൻ തൊടാൻ പോവുകയാണ്. ദൈവനാമത്തിന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നീ ഭാരപ്പെടുന്ന വിഷയത്തെ ഇന്ന് രാത്രി തൊടുമെന്ന് വിശ്വാസമുള്ള ദൈവമക്കൾ കരങ്ങൾ ഉയർത്തി ഒരു സ്തോത്രം ചെയ്താട്ടെ. പ്രൈശലോ, ഏതൊരു മനുഷ്യന്റെയും മരണം നിശ്ചയിക്കുന്നത് നാടി പിടിച്ചു നോക്കിയ ഇവന്റെ ഈ നാടി പിടിച്ചു നോക്കിക്കാണ് ചലനമില്ല. ചലിക്കാത്തവനെ സമൂഹം പുറത്തേക്കെടുത്തു. പരിസരവാസികൾ, ദേശനിവാസികൾ എല്ലാം കൂടെ കൂടി ചലിക്കാത്തവനെ പുറത്തേക്കെടുത്തപ്പോൾ ചലിപ്പിക്കുന്നവൻ അകത്തേക്ക് വരികയാ. ഇന്ന് രാത്രി ചലിക്കാതെ കിടക്കുന്ന നിന്റെ വിഷയത്തെ ചലിപ്പിക്കാൻ കഴിവുള്ളവൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ എഴുന്നള്ളി വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്ന ദൈവമൈ ഇന്ന് രാത്രി ദൈവത്തിന് ചെയ്താട്ടെ. നാളുകളായി ചലിക്കാതെ കിടക്കുന്ന നിന്റെ വിഷയത്തെ ചലിപ്പിക്കാൻ കഴിവുള്ള ഒരരുമനാഥ് ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ എഴുന്നള്ളി വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കളെ മാത്രം ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് ഒരു സ്തോത്രം ചെയ്താട്ടെ. ദൈവത്തിന്റെ പ്രവർത്തി ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യേശു അടുത്തു വന്ന് മഞ്ചം തൊട്ടു. ചുമക്കുന്നവരെന്ത് ചെയ്തു? നിന്നു. നമ്മൾ നോക്കുമ്പോൾ യേശു തൊട്ടത് മഞ്ചത്തേലാണെങ്കിലും യേശു തൊട്ടത് മഞ്ചത്തേലല്ല, അവൾ നീറിയ വിഷയത്തേലോ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നീ ഭാരപ്പെടുന്ന നിന്റെ വിഷയത്തെ എന്റെ കർത്താവ് തൊടാൻ പോവുക. അത്ര പ്രാർത്ഥനയോടെ ഇരിക്കണേ. പ്രൈശലോ, നീ നീറുന്ന വിഷയത്തിൽ ഇന്ന് രാത്രി കർത്താവ് തൊടാൻ പോകുക. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ നിന്റെ തലമുറയുടെ വിഷയത്തിൽ എന്റെ കർത്താവ് തൊടാൻ പോകുക. കാലങ്ങളായി നീ നീറുന്ന ചില വിഷയങ്ങളുടെ മേൽ ഇന്ന് രാത്രി എന്റെ കർത്താവ് തൊട്ടാൽ ഇതുവരെ ചലിക്കാതെ കിടക്കുന്ന ചില വിഷയങ്ങളെ ചലിപ്പിച്ച് നിന്റെ കരത്തിൽ തരുവാൻ കഴിവുള്ള ഒരു കർത്താവ് ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ എഴുന്നള്ളി വന്നിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ മാത്രം ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഒരു ദിവസം കരങ്ങൾ അടിച്ച് എന്റെ ദൈവത്തിന് ഒരു സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി നീ നീറുന്ന വിഷയം, നീ ഭാരപ്പെടുന്ന വിഷയം, നിന്റെ തലമുറയുടെ വിഷയം മരുഭൂമിക്കകത്ത് നിന്നെ ഉയർത്തുകയില്ലെന്ന് ശത്രു നിനക്കെതിരെ വാദിക്കുമ്പോൾ ഇന്ന് രാത്രി വിളിച്ചു പറയട്ടെ, ആ വിഷയത്തെ ഇന്ന് രാത്രി എന്റെ കർത്താവ് തൊട്ടാൽ ഇതുവരെ ചലിക്കാത്ത ചിലതിനെ ചലിപ്പിക്കാൻ കഴിവുള്ള ഇന്ന് രാത്രി ജയമടയ്ക്കുക. വിശ്വസിക്കുന്ന ദൈവമക്കൾ മാത്രം ഇന്ന് രാത്രി ആത്മാവിൽ നിറഞ്ഞ് എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അതരങ്ങൾ തുറന്ന് കരങ്ങൾ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഈ മരുഭൂമിയിൽ കഷ്ടതയുടെ നടുവിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു നല്ല കർത്താവ്. യേശുവിന്റെ നാമത്തിൽ ശവമഞ്ചം ചുമന്നുകൊണ്ട് പുറത്തേക്ക് വരിക. ആരാ ചുമക്കുന്നത്? ചുമക്കുന്നത് നാട്ടുകാരാ, പരിസരവാസികളാ, സഖപ്പാടികളാ. മറ്റുള്ളവർ ചുമന്നുകൊണ്ട് നടക്കുന്ന വിഷയം ഏതാണെന്നറിയാമോ? നീ നീറുന്ന വിഷയമാ മറ്റുള്ളവർ കരത്തിൽ കൊണ്ടു നടക്കുന്നത്. യേശു തൊടാൻ പോകുന്നത് എവിടാന്ന് പറയോ? നീ നീറുന്ന വിഷയം, നീ ഭാരപ്പെടുന്ന വിഷയം ഒരിക്കലും മടങ്ങി വരില്ല എന്ന് സമൂഹം എഴുതി തള്ളിയ നിന്റെ വിഷയത്തെ എന്റെ കർത്താവ് തൊടാൻ പോവുക. യേശു തൊട്ടത് മഞ്ചത്തേലാ, പക്ഷെ ചലിച്ചതാകത്ത. മഞ്ചം മഞ്ചത്തിനകത്ത് പെട്ടി, പെട്ടിക്കകത്ത് ശവം. തൊട്ടത് എവിടാ? മഞ്ചത്തിൽ. ചലിച്ചതോ? അകത്ത്. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ അവന്റെ സ്പർശനം നിന്റെ മേൽ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അകത്തൊരു ചലനമുണ്ടാകും. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി
അവന്റെ സ്പർശനം നിന്റെ മേൽ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ അകത്തൊരു ചലനം ഉണ്ടാകും. അകം ചലിച്ചാൽ കെട്ടുപൊട്ടും. നിന്റെ അകം ചലിച്ചാൽ ഇന്ന് രാത്രി കെട്ടുപൊട്ടും. സകല മുദ്രകളെയും പൊട്ടിച്ച് പുറത്തു വന്ന ഒരു ഒരു അരുമനാഥൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. വിശ്വസിക്കുന്നവര് ഒരു സ്തോത്രം പറഞ്ഞാട്ടെ, ഉറച്ചൊരു സ്തോത്രം പറഞ്ഞാട്ടെ. പ്രൈസലോ മദ്ദലക്കാരത്തി മറി ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ വെളുപ്പിനെ കല്ലറയ്ക്കൽ ചെല്ലുമ്പോൾ മുദ്ര വെച്ച കല്ല് തെറിച്ചു കിടക്കുക. മുദ്ര വെച്ച കല്ല് തെറിച്ചു കിടക്കുക. അരിമത്യക്കാരനായ ജോസഫിന്റെ പാറയിൽ വെട്ടിയ കല്ലറ. പ്രൈസലോ ജോസഫിന്റെ പാറ പുറത്ത് മുദ്ര വെച്ച പാറ, എന്നാൽ അകത്തൊരു പാറയുണ്ട്. ഈ പാറയ്ക്കൊരു പേരുണ്ട്. അവരെ അനുഗമിച്ച് ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ആരായിരുന്നു? ഉറച്ചു പറഞ്ഞേ, ക്രിസ്തു ആയിരുന്നു. അപ്പോൾ ജോസഫിന്റെ പാറ പുറത്ത് മുദ്ര വെച്ച പാറ, അകത്തൊരു പാറ. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ പാറയായവനെ പാറയ്ക്കകത്ത് വെച്ച് പാറ കൊണ്ട് മൂടി. മറിയ പ്രഭാതത്തിൽ ചെന്നപ്പോൾ മുദ്ര വെച്ച പാറ തെറിച്ചു കിടക്കുക. മുദ്ര വെച്ച പാറ തെറിക്കാൻ എന്നാ കാരണം? അകത്ത് കിടന്ന പാറ ചലിച്ചതാ. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ ഇന്ന് രാത്രി നിന്റെ അകത്ത് ക്രിസ്തു ചലിച്ചാൽ ശത്രുവിന്റെ മുദ്ര പൊട്ടും. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവരൊരു സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി പ്രിയ ദൈവമേ, എന്റെ നിന്റെയും അകത്ത് ക്രിസ്തു ചലിച്ചാൽ ഇന്ന് രാത്രി സകല മുദ്രകളും പൊട്ടും. വിശ്വസിക്കുന്നവർ മാത്രം എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദൈവത്തിന്റെ പ്രവർത്തി ഇന്ന് രാത്രി വെളിപ്പെടുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നവർ അതരങ്ങൾ തുറന്ന് എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. എല്ലാ ശത്രുവിന്റെ പോരുകൾ ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. നിനക്കെതിരെ പോരാടുന്ന ശത്രുവിന്റെ പോരുകൾ നിന്റെ തലമുറയ്ക്കെതിരെ, നിന്റെ ഉയർച്ചയ്ക്കെതിരെ, നിന്റെ പ്രാർത്ഥനയ്ക്കെതിരെ, നിന്റെ ആരാധനയ്ക്കെതിരെ ദേശത്ത് നിന്നെ നിർത്തുകയില്ലെന്ന് വാദിക്കുന്ന ശത്രുവിന്റെ പോരുകൾ ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. സ്തോത്രം. യേശു മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു. പ്രൈസലോ മഞ്ചത്തെ തൊട്ട് അകം ചലിച്ചു. അകം ചലിച്ചപ്പോൾ കെട്ട് മുഴുവൻ പൊട്ടി. പ്രൈസലോ അവന്റെ കാലും തലയും വായും തലയും കാലും കൈയും എല്ലാം എന്ത് ചെയ്തു? എല്ലാം കൂട്ടിക്കെട്ടി. പലസ്തീന്റെ പശ്ചാത്തലമനുസരിച്ച് ശരീരം മുഴുവൻ എന്ത് ചെയ്തു? വരിഞ്ഞു മുറുക്കി കെട്ടി. കെട്ടിയ യുവന്മാരോട് ചോദിക്കാം എന്തിനാ കെട്ടിയെന്ന് ചോദിച്ചാൽ അവര് പറയും ഇനി ഒരിക്കലും ഒരു മടങ്ങി വരവ് ഇല്ല. എന്നേക്കുമായി ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുക? ഇവിടെ ശ്രദ്ധിക്കണമേ. എന്നേക്കുമായി ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുക? ഒതുക്കി കെട്ടിയിരിക്കുക. എഴുന്നേറ്റ് വന്ന ഇവനോട് ചോദിക്കാം, പ്രീശലോ ഇവർ കെട്ടിയ കെട്ട് നീ അറിഞ്ഞോ എന്ന് അവനോട് ചോദിച്ചാൽ അവൻ പറയും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഇവനെ കെട്ടിയത് ഇവൻ അറിഞ്ഞോ? ഇല്ല. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ ഇവൻ അറിയാതെ ഇരുന്നപ്പോൾ എന്നേക്കുമായി ഇവനെ ഒതുക്കാൻ കെട്ടിയ കെട്ടുകൾ യേശുവിന്റെ സ്പർശനത്താൽ പൊട്ടുവാനിടയായി. പ്രൈസലോ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, നീ അറിയാതെ നിന്നെ ഒതുക്കുവാൻ ശത്രു കെട്ടിയ ചില കെട്ടുകളുണ്ടല്ലോ, ഇന്ന് രാത്രി അവന്റെ സ്പർശനത്താൽ അത് പൊട്ടിമാറുമെന്ന് വിശ്വസിക്കുന്ന ദൈവമൈഹൻ ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. വിശ്വസിക്കുന്ന ദൈവമൈഹൻ ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. നീ അറിയാതെ നിന്നെ ഒതുക്കുവാൻ ശത്രു കെട്ടിയ സകല കെട്ടുകളും ഇന്ന് രാത്രി പൊട്ടിമാറുമെന്ന് വിശ്വസിക്കുന്ന ദൈവമൈഹൻ എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഉടലവര മൗലവര ക്ഷമഹ അന്തര വികമ്പ ജീവൽ ടൈലമേ ക്ഷമഹ. അല്പസമയ കരങ്ങൾ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഉടലവര മൗലവര ക്ഷമഹ അന്തര വികമ്പ ജീവൽ ടൈലമേ ക്ഷമഹ. യേശുവിന്റെ നാമത്തില് ഇന്ന് രാത്രി ജയമടിക്കുക. എല്ലാ പോരുകളും അഴിയട്ടെ.
എല്ലാ ഭോരികളും അഴിയട്ടെ. ഇന്ന് രാത്രി ആരാധിച്ച് ജയം പ്രാപിക്കണം. ഇന്ന് രാത്രി പണ്ടത്തെ കൃപ മടങ്ങി വരണം, പണ്ടത്തെ ശക്തി മടങ്ങി വരണം, പണ്ടത്തെ പ്രാർത്ഥന മടങ്ങി വരണം. അല്ലെ, നിന്റെ പ്രാർത്ഥനയെ ഒതുക്കുന്ന, നിന്റെ ആരാധനയെ ഒതുക്കുന്ന, നിന്റെ ശുശ്രൂഷയെ ഒതുക്കുന്ന ശത്രുവിന്റെ ഭോരികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറേണ്ടതിന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് അല്പസമയ കരങ്ങൾ അടിച്ച് എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഉടലവര ഒഴിവര ശമ്പവ അന്തര വികമ്പജീവൽ തൈലമശമ്പവ എല്ലാ ഭോരികളും ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തില് ഉടലവര ഒഴിവര ശമ്പവ അന്തര വികമ്പജീവൽ തൈലമശമ്പവ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തില് ഉടലവര ഒഴിവര ശമ്പവ സ്തോത്രം. വ്യാഖ്യാനിക്കാൻ സമയമില്ല, എൻ്റെ രണ്ട് മൂന്ന് നാല് മിനിറ്റ് കൂടെ ഉണ്ട്, അതിനുള്ളിലിരിക്കും. സ്തോത്രം മണിക്കൂറുകൾ വ്യാഖ്യാനിക്കുന്ന ഒരു വേദ ഭാഗമാണ്. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കയറി ഞാൻ പറയുന്ന സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ദൂത് ഇതിൻ്റെ അകത്തുണ്ട്, നിങ്ങൾ ഏറ്റെടുത്തോളും. സ്തോത്രം. ശവം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ കുഴികുത്തി കാത്തിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. സന്ധ്യയായിട്ട് ശവം എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. ലോക ചരിത്രത്തിൽ മരിച്ച ഒരുവന് വേണ്ടി കുഴി കുത്തിയിട്ട് ശവമില്ലാതെ മൂടിയ ഒരു കുഴിയുണ്ട്, നൈൻ എന്ന പട്ടണത്തിലെ വിധവയുടെ മോൻ്റെ കുഴിയാണ്. സന്ധ്യയായിട്ട് ശവം എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. സ്തോത്രം. ഒരു ദൂത് അതിൻ്റെ അകത്ത് പറഞ്ഞു പോകട്ടെ, കുഴി കുത്തിയവന്മാരാകെ പ്രശ്നമായി ടെൻഷനായി. കാരണം എന്നാണെന്നറിയാമോ, ഇവർക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ശവം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഇവനെ ഇട്ട് മൂടിയെങ്കിൽ മാത്രമേ ചിലത് ചില നന്മ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അനുഭവിക്കുവാൻ പറ്റത്തുള്ളൂ. പ്രശ്നോ ഇപ്പോഴൊന്ന് നോക്കിയേ, എന്നേക്കുമായി ഇവനെ മൂടിയിട്ട്, എന്നേക്കുമായി ഇവനെ തുടച്ചു മാറ്റിയിട്ട് അതിൻ്റെ അകത്തു നിന്ന് ചില നന്മ അനുഭവിക്കുവാൻ ശ്രദ്ധ വച്ചിരുന്ന ചിലരുടെ പ്രതീക്ഷകളെ മുഴുവൻ തകർത്ത് എന്റെ കർത്താവ് നിന്റെ വിഷയത്തെ തൊടാൻ പോവുകയാണ്. നീ ഒന്ന് തീർന്നു കിട്ടിയാൽ, നീ ഒന്ന് മാറ്റപ്പെട്ടാൽ എനിക്ക് ചിലതൊക്കെ അനുഭവിക്കാമെന്ന് കണക്കുകൂട്ടിയ ചിലരുടെയൊക്കെ കണക്കുകൂട്ടലിനെ തകർത്തുകൊണ്ട് ഇന്ന് രാത്രി നിന്റെ വിഷയത്തെ എന്റെ കർത്താവ് തൊടാൻ പോവുകയാ. വിശ്വസിക്കുന്ന ദൈവമേ, ഇന്ന് രാത്രി എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം. ഇന്ന് പട്ടണത്തിൽ കർത്താവ് ഈ സഹോദരനെ ഉയർപ്പിച്ചതിനോടുകൂടെ രോഗത്തിന്മേലും ശാപത്തിന്മേലും മാത്രമല്ല മരണത്തിന് മേലും ഞാൻ എന്തുള്ളേ അധികാരമുള്ളവനാണ്. എന്ത് ചെയ്തു, തെളിയിച്ചു. സ്തോത്രം. സ്തോത്രം. ഞാൻ ഈ പഠിപ്പിക്കലൊക്കെ പറയാറുള്ള ഒരു കാര്യമുണ്ട്, നമ്മൾ ഇവിടുത്തുകാരല്ലെന്ന് ചിന്തിച്ചാൽ കാര്യങ്ങൾ തീർന്നു, പ്രശ്നം തീർന്നു. നമ്മൾ ഇവിടുത്തുകാരല്ലെന്ന്, നമ്മൾ ആരാ, അന്യരും. ആ ഒരു ഭക്തനെ ഈ ഒരു വാക്യം ഭരിച്ചാൽ ഒരു പ്രശ്നവും ഇല്ല, അതല്ലാതെ വരുമ്പോഴാണ് പ്രശ്നം. സ്തോത്രം. പ്രീശലോ, കാഹളം ധ്വനിക്കേണ്ട താമസമേ ഉള്ളൂ നമ്മൾ പോകാനല്ലേ. സ്തോത്രം. ഞാൻ പറയാറുണ്ട്, ധ്വനിക്കാത്തത് നന്നായി. പ്രീശലോ. സ്തോത്രം. കാഹള ശബ്ദം എങ്ങനെയാ തിരിച്ചറിയുന്നത്, എങ്ങനെയാ കേൾക്കുന്നത്? സ്തോത്രം. പ്രീശലോ. കാഹളശബ്ദം കേൾക്കാതെ പോക്ക് കിടക്കുന്ന കർത്താവ് താൻ ഗംഭീരനാഥം പ്രധാന ദൂതന്റെ ശബ്ദം ദൈവത്തിന്റെ കാഹളത്തോടുകൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എന്തു ചെയ്യും, എടുക്കപ്പെടുകയും ചെയ്യും. ഞാനിപ്പോൾ പറയുന്നത് ചെവിയുള്ളത് കൊണ്ടാണ്, കേൾവിയുള്ളത് കൊണ്ടാണ് കേൾക്കുന്നത്. സ്തോത്രം. മരിച്ചു 10-15 വർഷം കഴിഞ്ഞ് ചെവിയില്ല, ഒന്നുമില്ല, കാഹളശബ്ദം കേൾക്കാതെ പോക്കും നടക്കുകയല്ല, എങ്ങനെ കേൾക്കും? കർത്താവിനോട് തൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു നിന്റെ വരവപ്പോൾ, അപ്പോൾ കർത്താവ് പറഞ്ഞു അത് പിതാവിന് മാത്രമേ അറിയത്തുള്ളൂ. കർത്താവിന് അറിയാമേലാഞ്ഞിട്ടല്ല, ദൈവത്തിന് എന്തറിയാമോ അത് ആർക്കറിയാം? കർത്താവിനും അറിയാം, പുത്രനും അറിയാം. സ്തോത്രം. കർത്താവ് ഒരു ഡേറ്റ് പറഞ്ഞിരുന്നല്ലോ, തലേദിവസം ഒരു കൂട്ടം മാനസാന്തരം. കർത്താവ് പറഞ്ഞു കൂടായ്പ കയ്യിലിരിക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞു. അങ്ങോട്ട് പോകാനുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. പക്ഷെ ധന്യനായ പൗലോസ് എഫേസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കാഹളശബ്ദം എങ്ങനെ തിരിച്ചറിയുന്നത്. സ്തോത്രം. എഫേസ്യ 4:30 പറയുകയാണ്,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. അവനാലല്ലോ വീണ്ടെടുപ്പ് നാളിനായി നിങ്ങൾ എന്ത് ചെയ്ത്? ഇപ്പൊ കാകള ശബ്ദം തിരിച്ചറിയുന്നത് ചെവിയല്ല, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്ന തന്റെ ഭക്തന്റെ മേലിട്ടിരിക്കുന്ന സ്തോത്രം വീണ്ടെടുപ്പ് നാൾ എന്നാണോ അവിടെ അങ്ങനെ തന്നെ ആയിരിക്കുന്നത്? വീണ്ടെടുപ്പ് നാൾ എന്നാണോ ആ നാളിനായി എന്ത് ചെയ്തിട്ടുണ്ടേ? മുദ്രയിട്ടിട്ടുണ്ട്. അപ്പോ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന തന്റെ ഭക്തനെ ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്കും അതിന്റെ മോഹങ്ങളിലേക്കും വലിച്ചിഴയ്ക്കുവാൻ ശത്രുവായവൻ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ തന്നിരിക്കുന്നത് ഒന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. പ്രീശലോ സന്തോഷമുള്ള ദൈവമക്കൾ കരങ്ങൾ ഉയർത്തി ഒരു സ്തോത്രം ചെയ്താണ് സമയമനുസരിച്ച കർത്തൃദാസന്മാർക്ക് സഭയ്ക്ക് നന്ദി അറിയിക്കുന്നു. പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസ്ഥാനിലിരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. വീണ്ടെടുപ്പിന്നാളടുത്തിതാ മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ ലോകമെങ്ങും പോകാം സാക്ഷികളായി തീരാം കാലമെല്ലാം തീരാറായല്ലോ ലോകമെങ്ങും പോകാം സാക്ഷികളായി തീരാം കാലമെല്ലാം തീരാറായല്ലോ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ ശത്രുവിന്റെ മുൻപിലുള്ളതാ തെല്ലുവേ ഭയം തിരിണ്ടതി ശത്രുവിന്റെ മുൻപിലുള്ളതാ തെല്ലുവേ ഭയം തിരിണ്ടതി ഏന്തുക സർവായുധം കോട്ട കാത്തുകൊള്ളുക ക്രിസ്തു തന്റെ സേനാനായകൻ ഏന്തുക സർവായുധം കോട്ട കാത്തുകൊള്ളുക ക്രിസ്തു തന്റെ സേനാനായകൻ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാര രാത്രി എന്തായി ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാര രാത്രി എന്തായി ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ കാവൽക്കാര രാത്രി എന്തായി ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ കാവൽക്കാര രാത്രി എന്തായി വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ വന്നിടും പ്രഭാതം വന്നതിൽ അന്നു വന്നു നിൽക്കും സൂര്യനാ വന്നിടും പ്രഭാതം വന്നതിൽ അന്നു വന്നു നിൽക്കും സൂര്യനാ അന്നു തന്റെ നിത്യതയിലെന്നും നിത്യകാലം വാഴും ബോധമാ അന്നു തൻ വിശുദ്ധ നിത്യതയിലെന്നും നിത്യകാലം വാഴും ബോധമാ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ വേഗം നാം പോയിടാം വേഗം നാം പോയിടാം കാലമെല്ലാം തീരാറായല്ലോ ടുത്തിതാ മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ